ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും രശ്മീസ് ക്രാഫ്റ്റിലേക്ക് സ്വാഗതം. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒന്നുകൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കിയിരിക്കുന്നത് ഒരു പക്കാവടയാണ്. നമുക്ക് എല്ലാവർക്കും വളരെ ഇഷ്ടമുള്ള പക്കാവട എങ്ങനെ പെട്ടെന്ന് തന്നെ വീട്ടിൽ തയ്യാറാക്കി എടുക്കാമെന്ന് നോക്കാം. ായിട്ട് ഞാൻ 2 കപ്പോളം കടലമാവ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിലിരിക്കുന്നത് ചമ്പ പച്ചരിയായിരുന്നു, അതായത് ചുമന്ന കളർ കാണുന്നത് ചമ്പ പച്ചരിയുടെ അരിപ്പൊടിയാണ് ഇരിക്കുന്നത്. ഞാനത് ഒരു 3 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തു. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. മുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു 1/4 ടീസ്പൂണോളം കായപ്പൊടിയും കൂടി ഞാൻ ചേർത്ത് കൊടുത്തു. ഇത് ഇത്രയും കൂടി ചേർത്ത് നമുക്ക് നല്ലതുപോലെ കുഴച്ചെടുക്കാം. കടലമാവിന് ഉപ്പ് ഇച്ചിരി കൂടുതൽ വേണ്ടി വരും. പക്കാവടയും കൂടി ആയതുകൊണ്ട് ഉപ്പ് കൂടുതൽ വേണ്ടി വരും. കടലമാവില്ലെങ്കിൽ കയ്ക്കും. അപ്പോൾ നമ്മുടെ ടേസ്റ്റ് ഉപ്പ് അതിന് ഇടയ്ക്ക് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. വെള്ളം ചേർത്ത് നമുക്കിത് മൊത്തം ഒന്ന് കുഴച്ചെടുക്കാം. കടലമാവ് കുഴച്ചെടുക്കുന്ന സമയത്ത് കയ്യിൽ ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇത് ഇത്തിരി സ്റ്റിക്കിയാണ്. ആ സമയത്ത് കുറച്ച് എണ്ണയൊന്ന് തേച്ച് മാവ് ഇച്ചിരി കൂടി റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. കുഴച്ചെടുത്തു. മാവ് നമുക്കിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം മാവ് നമുക്ക് കിട്ടാനായിട്ട്. എങ്കിൽ നമുക്ക് സേവയെ കൂടി അത് പിഴിഞ്ഞെടുക്കാൻ പറ്റത്തുള്ളൂ. സേവനാഴിയിൽ വെച്ച്, ഇതുപോലൊരു സേവനാഴിയിൽ വെച്ച് പിഴിഞ്ഞെടുക്കാൻ നമുക്ക്. അതിനകത്തേക്ക് ആവശ്യത്തിന് മാവ് ഫില്ല് ചെയ്ത് കൊടുക്കാം. സേവനാഴിയിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഈ ഒരു ചില്ലാണ് പക്കാവടയ്ക്ക് വേണ്ടിയിട്ട്. സേവനാഴിയിലേക്ക് ഞാൻ മാവ് ഫില്ല് ചെയ്യുകയാണ്. ആവശ്യത്തിന് മാവ് അതിൽ നിന്നെടുത്ത് സേവയിൽ ഫില്ല് ചെയ്യാം. അടച്ചു കൊടുക്കാം. എണ്ണ ഞാനിവിടെ ഒരു കടായിൽ ചൂടാകാൻ വേണ്ടി വെച്ചിരുന്നു. നമുക്ക് ചൂടെണ്ണയിലേക്ക്, എണ്ണ നല്ല ചൂടായിരിക്കുന്ന സമയത്ത് അതിലേക്ക് ഇതുപോലെ പക്കാവടയുടെ മാവ് പിഴിഞ്ഞ് ഇട്ട് കൊടുക്കാം. എണ്ണ നല്ല ചൂടായിരിക്കുമ്പോൾ തന്നെയാണ് മാവ് ഇടേണ്ടത്. ഒരുപാട് ഇതിന് വേവില്ല. അപ്പോൾ ജസ്റ്റ് ഒരു മീഡിയം ടു ഹൈ ഹീറ്റിൻ്റെ ഇടയ്ക്ക് വെച്ച് വേണം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ. ഇല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോവും. പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടുന്നതാണ്. ഒരു 2-3 മിനിറ്റ്സ് മതി. അതിനുള്ളിൽ തന്നെ പക്കാവട നമുക്ക് ഫ്രൈ ആയി കിട്ടും. അങ്ങനെ വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന സ്വാദിഷ്ടമായ ഒരു ഈവനിങ് സ്നാക്കാണ്. കടയിലൊന്നും പോയി വാങ്ങുകയൊന്നും വേണ്ട. വീട്ടിൽ തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ.
അങ്ങനെ നമ്മുടെ ആദ്യത്തെ സെറ്റ് പക്കാവട ഇവിടെ തയ്യാറായി കഴിഞ്ഞു. നമുക്കത് എണ്ണയിൽ നിന്ന് മാറ്റിയെടുക്കാം. അടുത്ത ഒരു സെറ്റും കൂടി അതുപോലെ തന്നെ ഞാൻ ഫ്രൈ ചെയ്തെടുത്തു. ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. എണ്ണയിൽ നിന്ന് മാറ്റിയെടുക്കാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ ഈവനിങ് സ്നാക്കായ പക്കാവട തയ്യാറായി കഴിഞ്ഞു. വളരെ ക്രിസ്പിയാണ്. എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കി കുട്ടികൾക്കെല്ലാം വീട്ടിൽ കൊടുക്കാവുന്നതാണ്. കടയിലൊന്നും പോയി വാങ്ങുമൊന്നും വേണ്ട. ചൂടോടുകൂടി ചായയുടെ കൂടെ കഴിക്കാൻ സ്വാദിഷ്ടമായ പക്കാവട എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ ബൈ, ടേക്ക് കെയർ.